If you're quiet enough, you'll hear the flow of the universe. You will feel its rhythm. Happiness lies right there. It's in the here and now. And meditation is the only way. Welcome to the Happiness Project, and you're with me, Dhanya Verma. Some choose to practice yoga. For some, yoga is a way of life. And for a few, yoga is life itself. Let's welcome a yoga teacher to our midst to unravel the secret of happiness. Welcome to the Happiness Project, Nutan. Thank you so much. Thank you. Nutan, ipo oru 7 varshayitte full on teacher aanu. Adanal adallade almost 15 years aayittu is what you mentioned. You have been in touch with yoga. Annathe yogikku munnulla Nutanum ippozhthe Nutanum thammil endoru vyathyasam, endokkeyanu vyathyasangal, and ippozhulla Nutan porakottu nokkumbo, how do you feel about it? I would say that, you know, യോഗയ്ക്ക് മുമ്പ് ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, എൻ്റെ ഐ വുഡ് സേ ദാറ്റ് ഐ എം അലൈവ് നൗ, ഐ എം ഹാപ്പി നൗ. സീ, പണ്ടെടുത്ത ലൈഫ് എടുത്തു കഴിഞ്ഞാൽ ഐ തിങ്ക് ഐ ഹാഡ് ഓൾമോസ്റ്റ് എവറിത്തിങ്. നമ്മുടെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, എനിക്ക് ഒരു കാറ് വേണം, എനിക്കൊരു സ്ഥലം വേണം, എനിക്കിങ്ങനെ വേണം, എനിക്ക് അങ്ങനെ വേണം, അതെല്ലാം ടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യു ക്യാൻ ക്ലിയർലി സീ ദാറ്റ് ദേർ വാസ് സംതിങ് മിസ്സിംഗ് ഇൻ മീ. But it was only when I kind of went deeper into yoga that I started feeling that, you know, there is a purpose to my life. Athre naale endekkyo venam adakke cheyanam nalla oru aagraham undayirunnu. She put a purpose for life, and idana naan cheyende nalla oru feeling vannu. And once you have that, you actually start living. So yes, I would say I started living after yoga. Purpose to life, adu Nutan ippol endanu? പർപ്പസ് ടു ലൈഫ് ഇസ് റിയലൈസിങ് ഹ്യൂമൻ പൊട്ടൻഷ്യൽ. ഇപ്പോൾ ഞാനൊരു എനിക്കൊരു ബാക്ക്ഗ്രൗണ്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ സ്ട്രാറ്റജി ആൻഡ് ബിഹേവിയർ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ ബ്രാൻഡ് അല്ലെങ്കിൽ ബിസിനസ് സൈഡിൽ എന്താണ് ഒരു കാര്യത്തിൻ്റെ പൊട്ടൻഷ്യൽ, നമ്മൾ അതൊക്കെ ആയിരിക്കും സ്റ്റഡി ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഒരിക്കലും എൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഫോർ ഇൻസ്റ്റൻസ്, പീപ്പിൾ നോർമലി സേ, ഇപ്പോൾ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ യു സ്റ്റാർട്ട് ഫീലിംഗ് ഓൾഡർ, ടയേർഡ്, or you don't feel excited in life, joy in life, angana pala karyangal nammada mind il already undu because that's the average. Pashi nammada potential adano. Now if I adu ente life il venenge nokkam, pashi ipo or sports person adile nokki kanya everybody oru samayathe vishwasichirunnathu 100 meters ni ithren seconds engilum venam odi theerkan illenge aalde heart potti aal marichu ona vicharichirune. Pashi then 1% run, and once that, you know, time was broken, that record was broken, many more started doing. For instance, we believe that namku aisle namku jeevikkan pattatilla, but there are people who actually tries to, you know, attempt to Himalayan climb cheyan vendi, that is Everest climb cheyan vendi oru cycling shorts mathram eduthundu, he could adapt. So nammal potential endanu vicharichu, nammada intellectual potential enda, nammada happiness inde potential enda, health inde potential enda, idellam vicharikkumbodhekkinum that is when you start actually having a purpose to life. And my hope is orothra meet cheyumbulum avarinte potential like ithrayum kooda onnu nudge cheyan pattuvaanengil then I am happiest. Or experience share cheyan patto edengilo oru student aayittulla oru interaction le, where you felt avarude thanne mental barriers avarku transcend cheyan patti, അല്ലെങ്കിൽ അവരൊരു പൊട്ടൻഷ്യലിലേക്ക് എത്താൻ അവർ ശ്രമിച്ചു എന്നത്? ചോദിച്ചു കഴിഞ്ഞാൽ ലോട്ട്സ് ഓഫ് ദം. അതെ, മേ ബി ഐ ടേക്ക് സംതിങ് വിച്ച് ഇസ് വെരി സീരിയസ്. ഓക്കെ, സോ ദിസ് വാസ് എ വുമൻ, ഷി വാസ് മാരിഡ് ഇൻ എ വെരി അബ്യൂസീവ് റിലേഷൻ, ഷി വാസ് ബീങ് റേപ്ഡ് എവറി ഡേ. ഓക്കെ, ആൻഡ് സർപ്രൈസിംഗ്ലി ഷി വാസ് ഔട്ട്വേർഡ്ലി എവറിഥിങ് വാസ് ഫൈൻ, ഇൻവേർഡ്ലി ഇറ്റ് വാസ് എ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സിനാരിയോ. ഷി വാസ് ആക്ച്വലി ഗെറ്റിംഗ് റേപ്ഡ് ബൈ അവർ ഹസ്ബൻഡ് ഓൾമോസ്റ്റ് എവറി ഡേ. പക്ഷേ ഇവർക്ക് ഇത് റേപ്പാണെന്ന് പോലും അറിയത്തില്ല, ആൻഡ് ഇത് പ്രശ്നമാണെന്ന്, ഐ മീൻ ഇൻ ദ സെൻസ് അവർക്ക് അറിയാം സംതിങ് ഈസ് റോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഔട്ട്വേർഡ്ലി ഒന്നും കാണിക്കാനും പറ്റത്തില്ല. ആൻഡ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരെൻ്റെ അടുക്കി വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു അവർക്ക്, നിങ്ങൾക്കിത് റേപ്പാണെന്ന് അറിയാമോ എന്ന്. അപ്പോളവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ഓക്കെ, ആൻഡ് വി സാറ്റ് നൗ, ദ തിങ് വാസ് ദറ്റ് ഹർ എനർജി വാസ് നമ്മൾ ബുള്ളി ചെയ്യാൻ തോന്നും. നമ്മൾ ആക്ച്വലി നമ്മൾ കണ്ടിട്ടുണ്ടോ, ലൈക്ക് ചിലവരുണ്ട് കൊച്ചുകാലത്തിലെ ബാക്കി സ്റ്റുഡൻസൊക്കെ അവരെ ബുള്ളി ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ അവർ ഇത്തിരി കൂടെ വലുതാകുമ്പോഴത്തേക്കിനും സ്കൂൾ റാഗിങ് കിട്ടും. ഓക്കെ, നാ ഇവരെ ഇങ്ങനെ ബുള്ളി ചെയ്ത് ആ ഒരു എനർജിയാണ്, അവരെ ആര് കണ്ടാലും ചിലപ്പോൾ ഒന്ന് ബുള്ളി ചെയ്യാൻ തോന്നും. ഓക്കെ, സോ ഹെൻസ് ഷീ വാസ് അട്രാക്ടിങ് ദീസ് സിറ്റുവേഷൻസ് ടു ഹർ സെൽഫ്. ഓക്കെ, സോ നാ ഇൻസ്റ്റെഡ് ഓഫ് ഫോക്കസിങ് ഓൺ വാട്ട് ഇസ് ഗോയിങ് റോങ്, ട്രൈ ടെലിങ് ഹർ യു ഡോണ്ട് ഹാവ് ടു ബി ബുള്ളിഡ്. സോ അത് മൊത്തത്തിൽ ഹീലിംഗ് from childhood onwards, that you know, you are strong, you are strong, you are strong. ഇത്
വി ഡിഡ് ഓൺലി രണ്ട് ദിവസം മാത്രമേ ഇവരുടെ മെൻറ്റൽ ഷിഫ്റ്റ് വന്നുള്ളൂ. ദ ഫാക്ട് വാസ് ആഫ്റ്റർ ദാറ്റ് ദ ഹസ്ബൻഡ് നെവർ അബ്യൂസ്ഡ് ഹർ. ഒന്നും പറയേണ്ടി വന്നിട്ടില്ല. ദാറ്റ് ഫോർ മീ വാസ് എ മാസീവ് ട്രാൻസ്ഫോർമേഷൻ, ബിക്കോസ് ഉള്ളിൽ തന്നെ മനസ്സിലായി ദാറ്റ് യുനോ എന്നെ ആരും ബുള്ളി ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും എക്സ്റ്റേണൽ തിങ്സ് സ്റ്റാർട്ടഡ് ടു ചേഞ്ച്. ആൻഡ് നമ്മൾ പാറ്റേൺസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്ത് വരുന്ന ഒരു പാറ്റേൺ ഉണ്ടാവും. ചിലപ്പോൾ എന്താണ് ടീച്ചർ വഴക്ക് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ വലുതാകുമ്പോഴത്തേക്കിനും വേറെ ആരോ വഴക്ക് പറഞ്ഞു, നമുക്കത് ഹേർട്ടായി. പിന്നെ നമ്മൾ ബോസ് വഴക്ക് പറയാൻ തുടങ്ങി, പിന്നെ നാട്ടുകാർ വഴക്ക് പറയാൻ തുടങ്ങി. ഇത് എന്തിനു വേണ്ടിയാണ്? ഓക്കെ, എന്തോ നമ്മളൊരു ചേഞ്ച് വരുത്താൻ വേണ്ടിയാണ് ഈ സിറ്റുവേഷൻസ് വരുന്നത്. ആ ചേഞ്ച് നമ്മൾ വരുത്തിക്കഴിഞ്ഞാൽ വി ആക്ച്വലി ട്രാൻസ്ഫോംഡ് ആൻഡ് മേ ബി ദാറ്റ് ഇസ് ദി ഓൺലി പർപ്പസ് ഇൻ ലൈഫ്. ആ ഒരു ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ ദെൻ പിന്നെ ആ ഒരു പ്രശ്നം പിന്നെ വരത്തില്ല. നോട്ട് ജസ്റ്റ് ദാറ്റ്, പിന്നെ ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാമെന്ന് നമുക്കറിയാൻ പറ്റും. സോ ഐ തിങ്ക് ദാറ്റ് ഇസ് ദി റീസൺ വൈ വി ഹാവ് പ്രോബ്ലംസ് ഓൾസോ ഇൻ ലൈഫ്, ടു ഓവർകം ഇറ്റ്. നൂതൻ്റെ സ്റ്റോറി തന്നെ എടുത്തു കഴിഞ്ഞാൽ, നൂതൻ ബ്രാൻഡിങ്ങിലും മാർക്കറ്റിങ്ങിലും വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഒരു മെറ്റീരിയൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, ഒരു പ്രൊഫഷണൽ ആയിരുന്നു. ആ ഒരു മെറ്റീരിയൽ പോയിന്റ് ഓഫ് വ്യൂ, ആ സ്റ്റാൻഡ് പോയിന്റ് നിന്ന് കംപ്ലീറ്റ്ലി വിട്ടുമാറി വേറൊരു ട്രാജക്ടറിയിലേക്ക് തന്നെ നൂതൻ പോവുകയാണ്. ആ ഒരു ഷിഫ്റ്റിൻ്റെ കാരണം എന്താണ്? ഓക്കെ, ആക്ച്വലി ഉള്ളിൽ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന് വെച്ചാൽ. ഞാൻ അഡ്വർടൈസിങ് അല്ലെങ്കിൽ ബ്രാൻഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു കമ്മ്യൂണിറ്റി എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ എങ്ങനെ വിൽക്കാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, ഇപ്പോൾ ബ്രാൻഡിങ്ങിലുള്ള എല്ലാവർക്കും അറിയാം, സെൽഫ് എസ്റ്റീം ഇല്ലാത്ത ഒരാളെ നമുക്ക് യുനോ വി കാൺ സെൽ ലക്ഷറി പ്രൊഡക്ട്സ്. ഇപ്പോൾ സെൽഫ് എസ്റ്റീം കുറവാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരാൾക്ക് ലക്ഷറി പ്രൊഡക്ട്സ് വാങ്ങിച്ചാൽ നിങ്ങൾ അങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുള്ളൂ. സെൽഫ് എസ്റ്റീം ഉള്ള ഒരാൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അതേപോലെ തന്നെ ഒരു സ്റ്റഡി ഞങ്ങൾ ഗ്ലോബലി ചെയ്യുമായിരുന്നു. ഐ യൂസ് ടു വർക്ക് ഫോർ ഓറിയോസ്, ഇറ്റ് വാസ് ഫോർ ക്രാഫ്റ്റ് എന്നായിരുന്നു അന്നത്തെ കമ്പനിയുടെ പേര്. ക്രാഫ്റ്റ് എന്നിട്ട് കാഡ്ബറീനെ വാങ്ങിച്ചു, ആൻഡ് ദെൻ ദാറ്റ് ഇസ് ഹൗ ഓറിയോ കെയിം ടു ഇന്ത്യ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്കിൽ ഐ ബീൻ ഡീപ്ലി ഇൻവോൾവ്. ക്വാണ്ടിറ്റേറ്റീവ്ലി, ദാറ്റ് ഇസ് യുനോ ഇഫ് യു ഡു എ റിസർച്ച് ക്വാണ്ടിറ്റേറ്റീവ്ലി ഗ്ലോബൽ വിമൻ മദേഴ്സ് വെ സെയിങ് ഞങ്ങൾ ഈ ഓറിയോ ബിസ്ക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ വി ഹാവ് എ മൊമെൻറ്റ് ഓഫ് ടുഗെദർനെസ്, ഒരു നല്ലൊരു മൊമെൻറ്റ് നമുക്ക് വീട്ടിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നൗ ഇത് സ്ത്രീകൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഐ ആക്ച്വലി ഫെൽറ്റ് യു നോ ഐ എം സച്ച് എ ബാഡ് പേഴ്സൺ, ബിക്കോസ് ആ അമ്മ ആ കുട്ടിക്ക് ഒരു ഹഗ് കൊടുത്തിരുന്നെങ്കിൽ ദാറ്റ് ഷുഡ് ക്രിയേറ്റ് ടുഗെദർനെസ്, നോട്ട് എ ബിസ്ക്കറ്റ്. പക്ഷേ നമുക്ക് അഡ്വർടൈസിങ് നമുക്ക് സൈക്കോളജി അറിയാവുന്ന കാരണം നമുക്കിത് പ്രൂവ് ചെയ്യാൻ, ഐ മീൻ നമുക്ക് ആ ഒരു മെസ്സേജ് കൊടുത്ത് കൊടുത്ത് ആൾക്കാരെ എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ സംവെയർ ഇൻസൈഡ് ദർ വാസ് എ ഫീലിംഗ് ദാറ്റ് യു നോ ഐ നീഡ് ടു ചേഞ്ച്. പക്ഷേ ഒരിക്കലും ഞാൻ യോഗയിലേക്ക് പോകുന്നല്ല വിചാരിച്ചത്. ഞാൻ ആക്ച്വലി ഐ ഹാഡ് കം ഡൗൺ ടു ഇന്ത്യ ഒരു യു എൻ്റെ ഒരു ഓർഗാനിക് ഫാമിങ്ങിൻ്റെ പ്രോജക്റ്റിന് വേണ്ടി ഐ ഹാഡ് കം ഫോർ എൻ ഇൻ്റർവ്യൂ ആൻഡ് ഓൾ ദാറ്റ്. പക്ഷേ ഐ തിങ്ക് ലൈഫ് ഹാഡ് എ ഡിഫറെൻറ്റ് പ്ലാൻ ഓൾ ടുഗെദർ, ബിക്കോസ് ബൈ ദ ടൈം ഐ വെൻ ബാക്ക് സഡൻലി ലോട്ട്സ് ഓഫ് തിങ്സ് ചേഞ്ച്ഡ് ആൻഡ് ഐ ഡോണ്ട് നോ വാട്ട് ടു ഡു. അപ്പോൾ എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കിനും സംഭവം ആയിരുന്നു, ഞാൻ എൻ്റെ ബ്രീത്തിങ് ഇത്തിരി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ്, ഇത്തിരി മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് ഉണ്ടാകുന്നു. പക്ഷേ ആ ഒരു സമയത്തേക്ക് എൻ്റെ ഹെൽത്ത് വാസ് സോ ബാഡ് ദാറ്റ് യുനോ ഫ്രം ഫുട്ട് ടു ഹെഡ് ഐ വാസ് ടേക്കിംഗ് മെഡിസിൻസ്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഇതിൽ മിക്ക കേസസിലും അവർ പറയും ഇതിൽ ഇത് ശരിയാവില്ല, ഇത് പാടായിരിക്കും എന്നൊക്കെ പറയുമ്പോഴും ദൻ ഐ സ്റ്റാർട്ട് ഡൂയിങ് യോഗ പ്രാക്ടീസ് അഗൈൻ. അപ്പോൾ അവിടുത്തെ ഹോങ്കോങ്ങിൽ വെച്ചായിരുന്നു, ഹോങ്കോങ്ങിലെ വൺ ഓഫ് ദ ബെസ്റ്റ് യോഗ സെൻറ്റേഴ്സ്, അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് എൻ്റെ ദിവസത്തിലെ ആ ഒരു 1 hour യൂസ് ടു ബി ദ ബെസ്റ്റ് അവർ. ആൻഡ് അത് കാരണം എനിക്ക് പല പല ചേഞ്ചസ് വരാൻ തുടങ്ങി, ലൈക്ക് യുനോ ഹെൽത്തിനും ദ വേ ഐ സ്റ്റാർട്ടഡ് ഹാവിങ് എൻ ഔട്ട്ലുക്ക് ടു ലൈഫ്. സോ അപ്പോഴാണ് നമുക്ക് ശരിക്കും ആവശ്യം വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടിച്ചു പൊളിച്ചു എല്ലാവരും ഡാൻസിന് പോവും, അതിനൊക്കെ പോവും. പക്ഷേ നമുക്ക് ശരിക്കും ആവശ്യം വരുമ്പോൾ വി സ്റ്റാർട്ട് ഡൂയിങ് പ്രാക്ടീസസ് വിച്ച് റിയലി ഹെൽപ്സ് അസ്. ആൻഡ് ദാറ്റ് ഇസ് ഹൗ ഐ സ്റ്റാർട്ടഡ് ഫീലിംഗ് ഓക്കെ ഇത് ചെയ്യണം. പിന്നെ ഇന്ത്യയിൽ വന്ന് ഓറിയോടെ ലോഞ്ചിന് വന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഐ ഹാഡ് സം ഫ്രീ ടൈം. ഐ ഡോണ്ട് നോ ഇഫ് യു റിമെമ്പർ ഓറിയോടെ ആദ്യത്തെ ആഡിൽ ഒരു ശീർഷാസനം ഒരു ഹെഡ് സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു ആദ്യത്തെ ആഡിൽ, ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ആഡിൽ. ഞാനല്ല ഹെഡ് സ്റ്റാൻഡ് ചെയ്തത്, പക്ഷെ അതിൻ്റെ ആ സ്ക്രിപ്റ്റിലൊക്കെ സംഭവം ഇനോ നമ്മൾ ഓരോ ഇതിൽ വർക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഒരു ഇത് വരുമല്ലോ. ഓക്കെ, എനിവേസ് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആശ്രമത്തിൽ ലീവ് ഉണ്ടായപ്പോൾ ആശ്രമത്തിൽ പോകാമെന്ന് തീരുമാനിച്ചത്. ബട്ട് വൺസ് ഐ വെന്റ് ടു ദി ആശ്രം ദാറ്റ്സ് വെൻ ഐ ഫെൽറ്റ് ദിസ് ഇസ് വാട്ട് ഐ എം സപ്പോസ് ടു ഡു, ബിക്കോസ് സംവെയർ ഐ റിയലൈസ് ദേർ വാസ് ദിസ് എബിലിറ്റി ടു ഹീൽ അതേഴ്സ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ദെൻ ഐ വെൻറ്റ് ബാക്ക്. ഇറ്റ് ടുക്ക് മീ 6 months ബിഫോർ ഐ കുഡ് ക്വിറ്റ് മൈ ജോബ്. ക്വിറ്റ് മൈ ജോബ്, കെയിം ബാക്ക് ഫോർ മൈ ടീച്ചർ ട്രെയിനിങ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, പിന്നെ ഇറ്റ്സ് ബീൻ ജസ്റ്റ് ടീച്ചിങ്. ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് യോഗയിൽ 3 elements ആണല്ലോ ഇൻ മൈ ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിങ്: ബോഡി, മൈൻഡ് ആൻഡ് സ്പിരിച്വൽ.
അപ്പോൾ നൂതന് പേഴ്സണലി വാട്ട് ഡു യു തിങ്ക് ഇസ് എ പെർസെൻറ്റേജ്? ബോഡി എത്ര പെർസെൻറ്റേജ്, മൈൻഡ് എത്ര പെർസെൻറ്റേജ്, സ്പിരിച്വൽ എത്ര പെർസെൻറ്റേജ്? Interesting, because like you said, yes, body, mind and spirit. പക്ഷേ എനിക്കെപ്പോഴും തോന്നുന്നത് ലൈക്ക് യുവർ ബോഡി നമ്മുടെ മൈൻഡ് ഓർ നമ്മുടെ സ്പിരിറ്റിൻ്റെ മാനിഫെസ്റ്റേഷനാണ്. ഓക്കെ, എന്നുവെച്ചാൽ നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് നമ്മുടെ ബോഡി അതുപോലെ ഇരിക്കും. ഓക്കെ, പിന്നെ ബോഡിയുടെ അൺമാനിഫെസ്റ്റഡ് നമ്മൾ കാണാൻ പറ്റാത്തതാണ് ഓർ നമുക്കിപ്പോൾ തൊടാൻ പറ്റാത്തതാണ് നമ്മുടെ മൈൻഡ്. സോ എനിക്കെപ്പോഴും തോന്നുന്നത് ഇത് രണ്ടും ഡീപ്ലി ഇൻ്റർകണക്റ്റഡ് ആണ്. ഇപ്പോൾ ബോഡിക്ക് വല്ല കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് മൈൻഡിൽ എഫക്റ്റ് ആവും. ഫോർ ഇൻസ്റ്റൻസ്, ഇഫ് യു ടേക്ക് വിമൻ ഫോർ ഇൻസ്റ്റൻസ് പീരിയഡ്സിൻ്റെ സമയത്ത് ദർ ഇസ് എ ചേഞ്ച് ഇൻ ഹോർമോൺസ്, ഓട്ടോമാറ്റിക്കലി ഇറ്റ് എഫക്ട്സ് ദ മൈൻഡ്. A lot of them go through depression at a samayath. It is not because porthu or physical depression de case karano alla. There are some changes which affects the mind. Now suppose think about it the other way around. For mind, I am extremely happy. My body ke endengil prashna undenga automatically will start going away. So ee or connection I don't in a percentage cheyarilla. Chelavare namukku body vechittu correct cheyidu kodukkan pattum. And spirit, where do you see spirit? See, I think I am soul. I love the concept of a soul, but I am extremely into science. So unless enikku oru saanam quantify cheyan pattillenge enikku etra experience undengilum naan adina oru question mark il edullu. Okay, for instance, you know, nammal ippa past life angane ka parannu, even though I've had experiences of it, enikku I'm too much of a science person. Okay, enikku adu research cheythu adu ingane thanne aanennu enikku prove cheyan pattande naan adine patti angane parayarilla. But yes, I do believe in a soul. I do believe that there is ella soulinum perfection or a possibility aanu. That is our natural state. But for that we go through lessons. So I would put that as my metaphysics part of it. But body and the mind, I see it as very much science. So happiness in the concept node, as a yoga teacher enna nilaku, and personally as I understand you, Nutan, that you are a very very thought oriented person. What is your philosophy on happiness? There's a professor I follow a lot, Robert Sapolsky. He had spoken about depression. നമ്മളൊരു സൺസെറ്റ് കണ്ടിട്ട് നമുക്കൊരു ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ ദാറ്റ് ഇസ് ഹാപ്പിനെസ്. പക്ഷേ നമ്മുടെ മൈൻഡിൽ ഫോർ ഇൻസ്റ്റൻസ് അയ്യോ എൻ്റെ കുട്ടിക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, അല്ലെങ്കിൽ എൻ്റെ പേരൻസ്, എൻ്റെ ഇൻലോസ്, എന്തെങ്കിലും നമ്മൾ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊരു സൺസെറ്റ് കണ്ടിട്ട് നമുക്ക് ഹാപ്പിനെസ് തോന്നത്തില്ല. സോ നമുക്ക് വേണ്ട എന്തൊക്കെയാണ് ദാറ്റ് ആ ഒരു സിറ്റുവേഷൻ കൊണ്ടുവരണം. എന്നാൽ ആ സിറ്റുവേഷൻ കൊണ്ടുവരണമെങ്കിൽ വൺ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മുടെ ലൈഫിനൊരു പേർപ്പസ് ഉണ്ടാവണം. നമ്മുടെ ലൈഫിന് പേർപ്പസ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി വരുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇൻസുലേറ്റഡ് ആണ്, നമ്മൾ അതിനെപ്പറ്റി അധികം ചിന്തിക്കില്ല. ഇൻസ്റ്റെഡ് നമ്മൾ ഈ പേർപ്പസിൻ്റെ പുറകെ തന്നെ പോകും. ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് ഞാനൊരു കലാകാരനാണെങ്കിൽ എനിക്ക് പെയിൻറ്റിങ്ങിലേക്കാണ് എൻ്റെ, മൈ ലൈഫ് ഇസ് അബൌട്ട് പെയിൻറ്റിങ്. അപ്പോൾ എൻ്റെ വീട്ടിലിന്നിപ്പോൾ എന്താണ് ചായലിൻ്റെ പഞ്ചസാര കുറവാണെങ്കിലും എനിക്കത്ര കുഴപ്പമില്ല, ഞാനിവിടെ പെയിൻറ്റിങ്ങിലാണ് നിൽക്കണത്. അല്ല, അതിപ്പോൾ ഒരു പേർപ്പസ് ഇല്ലാത്ത ഒരാൾക്ക് എല്ലാത്തിലും കംപ്ലയിൻസ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ആൻഡ് ആക്ച്വലി ദാറ്റ്സ് എ സാഡ് തിങ് ഇപ്പോൾ ഞാനിപ്പോൾ ടി വി ഒക്കെ ഇടയ്ക്കെങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും കംപ്ലയിൻറ്റ് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. കംപ്ലയിൻറ്റ് പറയാൻ നിങ്ങൾക്ക് എവിടെ നിന്നാ സമയം കിട്ടണമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഓർ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സംസാരിക്കാനൊക്കെ എവിടെ നിന്നാ സമയം കിട്ടണം? ബിക്കോസ് പേർപ്പസ് ഓഫ് ലൈഫ് ഇല്ല. സോ വൺ ഇസ് യു നീഡ് എ പേർപ്പസ് ഓഫ് ലൈഫ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലോസ് റിലേഷൻഷിപ്സ്, വെതർ ഇറ്റ് ഈസ് വിത്ത് യുവർ പെറ്റ്, വെതർ ഇറ്റ്സ് യുവർ പേരൻസ്, വെതർ ഇറ്റ്സ് യുവർ ഫ്രണ്ട്സ്, അത് നന്നായിട്ട് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കണം. ഓക്കെ, ആൻഡ് ദാറ്റ് ഷുഡ് ഓൾസോ ഹെൽപ്പ് യു ഇവോൾവ്. ദർ ആർ സം റിലേഷൻഷിപ്സ് നമ്മളെ താഴ്ത്തിക്കൊണ്ടേ ഇരിക്കും. മേ ബി ദാറ്റ് ഇസ് സംതിങ് യു നീഡ് ടു മെച്യുർ ആയിട്ട് പതുക്കെ അതിൽ നിന്ന് മാറാൻ നോക്കുക. പക്ഷേ വാട്ട് ഗിവ്സ് യു അ ലോട്ട് ഓഫ് ഡെപ്ത്, അതിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ നോക്കുക. പിന്നെ തേർഡ് ഐ വുഡ് സേ ഇസ് യുനോ, ഒരിക്കലും ഹാപ്പിനെസ് നാളത്തേക്ക് മാറ്റി വെക്കരുത്, ഇന്നത്തേക്ക് തന്നെ ആക്കണം. ആൻഡ് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാം. ഫോർ ഇൻസ്റ്റൻസ് ഇപ്പോൾ ഒരു ദിവസം എനിക്ക് 10 കാര്യങ്ങൾ എനിക്ക് ഹാപ്പിനെസ്സിന് എനിക്ക് ചെയ്യാൻ വേണ്ടിയുള്ള, ഇപ്പോൾ ഞാനൊരു ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ എനിക്ക് ഹാപ്പിനെസ് കിട്ടും. ചിലപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു ഒരു ഒരു നോട്ട് എഴുതുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഹാപ്പിനെസ് വരാം. അങ്ങനെ കുട്ടി കുട്ടി 10 കാര്യങ്ങൾ ചെയ്യുക, യു വിൽ ഓട്ടോമാറ്റിക്കലി ബി ഹാപ്പി. പക്ഷേ ഇതിൻ്റെയും ഉപരീതമായിട്ട് നമ്മളല്ലേ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, താങ്ക്സ്. എന്നുവെച്ചാൽ രാവിലെ എഴുന്നേക്കുമ്പോൾ ഒരു 5 പേരെങ്കിലും ഉണ്ടാവുമല്ലോ നമ്മുടെ ലൈഫിൽ നമുക്ക് ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളത്, ഒരു 5 കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതിനെപ്പറ്റി നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോറോന് സമയം ഉണ്ടാവില്ല. ചാലഞ്ചസ് വരും, ഓക്കെ, അതൊരിക്കലും വരൂല എന്നല്ല പറയുന്നത്, പ്രശ്നങ്ങൾ വരും, പക്ഷെ നേരിടാനുള്ള ആ കരുത്തും വരും. വാട്ട് യു എയിം ഫോർ? ഐ തിങ്ക് ഹാപ്പിനെസ്. സീ, നമ്മളിപ്പം അഗെയിൻ ഐ വുഡ് അഗെയിൻ ബോറോ ഫ്രം യോഗ ഇറ്റ് സെൽഫ്, ബിക്കോസ് മേ ബി സയൻസ് മൈറ്റ് സേ സംതിങ് എൽസ്. പക്ഷേ യോഗയിൽ നമ്മൾ പറയുന്നത് വി ആർ യുനോ സച്ചിദാനന്ദ, ഓക്കെ, യു ആർ അബ്സലൂട്ട് ട്രൂത്ത്, യു ആർ അബ്സലൂട്ട് നോളജ് ആൻഡ് യു ആർ അബ്സലൂട്ട് ബ്ലിസ്. ഐ തിങ്ക് ഐ വോണ്ട് ടു ഗോയിങ് ടു ബ്ലിസ്.
ഈ നോളജും ഇനോ ട്രൂത്ത് ഒക്കെ പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ മാർക്സിലേക്ക് കൊണ്ടുപോകുള്ളൂ. പക്ഷെ ബ്ലിസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ യു നോ ഇറ്റ് റൈറ്റ്. പക്ഷെ ഇപ്പൊ എത്ര ട്രൂത്ത് ഇപ്പൊ നമ്മൾ മീഡിയ എടുത്തു കഴിഞ്ഞാൽ പല ട്രൂത്ത് വരുന്നുണ്ട്, ട്രൂത്ത് നോളജും പല നോളജും വരുന്നുണ്ട്. പക്ഷെ അബ്സല്യൂട്ടിലേക്ക് ചിലപ്പോൾ നമ്മൾ എത്തായിരിക്കാം എത്തില്ലായിരിക്കാം. പക്ഷെ ബ്ലിസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഐ നോ ഇറ്റ് ഇസ്. നൂതൻ പേഴ്സണലി, വാട്ട് ഇസ് ദാറ്റ് മെസ്സേജ് ഒരു ഫിലോസഫി ഇഫ് യു വോണ്ട് ടു സെൻഡ് ഔട്ട് ടു അവർ വ്യൂവേഴ്സ്, ദ യൂണിവേഴ്സ് അറ്റ് ലാർജ് ഓൺ ഹാപ്പിനെസ്, വാട്ട് വുഡ് ദാറ്റ് ബി? Happiness is your responsibility. നമ്മൾ തന്നെ അത് കണ്ടുപിടിച്ചിരിക്കണം. നമ്മുടെ ഇറ്റ് കംസ് ഫ്രം ആർ ആക്ഷൻസ്, ഇറ്റ് കംസ് ഫ്രം ആർ തോട്ട്സ്, ഇറ്റ് കംസ് ഫ്രം ആർ വേർഡ്സ്. സോ ദെൻ നമ്മുടെ ആ റെസ്പോൺസിബിലിറ്റി വെച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ. Thank you so much, Nutan. Thank you. Absolutely a pleasure talking to you, Nutan. Thank you for coming on to the Happiness Project. ശരിക്കും ഹാപ്പിനെസ് പ്രോജക്റ്റിന്റെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ആണ് നമുക്ക് ഇന്നുള്ളത് നമ്മളോടൊപ്പം. Thank you very much, Nutan. Thank you. നമസ്തേ.